നമസ്കാരം. ദി എക്സ്ട്രീം വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഇടുക്കി ജില്ലയിലെ കന്നിക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് സമീപമുള്ള പുന്നയാർ വാട്ടർഫോൾ. ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കന്നിക്കുഴിയിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട്, ഉള്ളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ പുന്നയാർ വാട്ടർഫോളിലേക്കാണ് നമ്മുടെ യാത്ര. കൂടെയുള്ളത് എൻ്റെ അനിയൻ ഇജാസാണ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ബുള്ളറ്റും കൊണ്ട് വന്നിരിക്കുകയാണ് പോകാൻ വേണ്ടി. നമുക്ക് പുന്നയാർ വാട്ടർഫോളിലേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവാറ്റുപുഴയിൽ നിന്നും പോത്താനിക്കാട് റൂട്ട് പിടിച്ച് അവിടെ നിന്ന് വണ്ണപ്പുറം വരും. വണ്ണപ്പുറത്ത് നിന്നും പിന്നെ നേരെ കന്നിക്കുഴി എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയാണ്. അപ്പോൾ കന്നിക്കുഴിയിൽ നിന്നും ഒരു ലെഫ്റ്റ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് കയറുവേണ്ടത്. അത് ഇവിടെ വന്ന് ചോദിച്ചാൽ മതി ശരിക്കും. അപ്പോൾ ഇതാണ് റൂട്ട്, അതായത് മൂവാറ്റുപുഴ, വണ്ണപ്പുറം, കന്നിക്കുഴി. കന്നിക്കുഴി ജംഗ്ഷനിൽ നിന്ന് വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ബോർഡുണ്ട്. ഈ ബോർഡിൻ്റെ ഇവിടെ നിന്ന് റൈറ്റിലേക്കുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പുന്നയാർ വാട്ടർഫോളിലേക്ക് പോകാം. നമ്മളിപ്പോൾ കാണുന്നത് പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ചെറിയൊരു അരുവിയാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. അങ്ങനെ പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്കുള്ള നടത്തത്തിലാണ്. അവിടെ നിന്ന് ശരിക്കും ഒരു 1.5 കിലോമീറ്റർ ഇവിടം വരെയും വണ്ടി വരും. ഇവിടെ നിന്ന് ഒരു 1/2 കിലോമീറ്റർ നടന്നു കയറാനുണ്ട്. ഇത് കണ്ടോ, സീനൊക്കെ ഇവിടുത്തെ അടിപൊളി കാഴ്ചകളാണ്. പോകുന്ന വഴി തന്നെയുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ് ഈ കാണുന്നത്. ഇതെന്തായാലും നല്ല ആംബിയൻസ് ഉണ്ട്. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു വാട്ടർഫോൾ എത്തണേന്ന് തോന്നുന്നു. നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. ചെറിയൊരു ഇതൊന്നും കാണുന്നുണ്ടില്ല കൂടി. ഏകദേശം എത്താനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. വഴിയൊക്കെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴി തന്നെയാണ്. കല്ലുകളിങ്ങനെ, ഉരുളൻ കല്ലുകളിങ്ങനെ തെന്നി പോകും നടക്കുമ്പോൾ. എന്നാലും സ്ഥലമൊക്കെ കൊള്ളാം, അടിപൊളി സ്ഥലം. അപ്പാര കാഴ്ച തന്നെ കേട്ടാ. നല്ല തെന്നലുണ്ട്, നോക്കിയിടന്നോളാം. മര്യാദക്കോ നല്ല ശബ്ദമല്ലേ. ഇത്രയും നടന്നെങ്കിലും ഒരു അടിപൊളി സീനാണ് നമുക്കിവിടെ കാണുന്നത്. കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യം. വെള്ളച്ചാട്ടം സൂപ്പറായിട്ട്, അടിപൊളി വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല.
ഇത്രയും നടന്നെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം നമുക്ക് കിട്ടും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. സൂപ്പറുള്ള ചേട്ടാ, നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാം. സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നുന്നുണ്ട്. ഇത്രയും നല്ല വെള്ളച്ചാട്ടം ഉണ്ടായിട്ട് ടൂറിസ്റ്റുകൾ എനിക്ക് തോന്നുന്നു ആകെ 1-2 പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ആരുമില്ല. അടിപൊളി വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ സൂപ്പർ വെള്ളച്ചാട്ടം. നമുക്ക് സ്വസ്ഥമായിട്ട് വന്നിരിക്കും. ഇപ്പോൾ ഇവിടെ ആരുമില്ല, നിലവിൽ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പോലും ഇല്ല. കുറച്ച് നടക്കാനുള്ളൂ, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അട്ടേൻ്റെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. വേണ്ട സ്ഥലം നോക്കിയാൽ വെറുതെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നേരെ താഴത്തേക്ക് പോകും. അപ്പം കുളിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയിൽ പോകണേ. ഞാൻ പറഞ്ഞു ഒരുപാട് കുളിക്കേണ്ടതെന്നുള്ളത്. കാരണം ഈ ഫോൾസിലൊക്കെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞതാണ്. നമുക്കറിയാൻ പാടില്ലാണ്ട് നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങാൻ പാടില്ല. കാരണം ഇവിടെ ആഴം എത്രയാണെന്നോ ഒന്നും അറിയാൻ പാടില്ല. നോക്കി നടന്നില്ലെങ്കിൽ നല്ല വഴുക്കലുണ്ട്. ഏടാ നോക്കിപ്പോ പൊന്നോ പൊളി എന്ന് പറഞ്ഞാൽ പൊളി വെള്ളച്ചാട്ടോട്ടാ. ഇത്രയും അടുത്തുനിന്ന് സത്യം പറഞ്ഞാൽ എനിക്കുള്ള വേറെ എവിടെയും ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നു. നല്ല സൂപ്പർ ആംബിയൻസ്. ആ വെള്ളം വന്ന് ധരിക്കണ കാരണം ക്ലാരിറ്റി പോകണം. ഒരുത്തം വെള്ളത്തിൽ കളിയായി. നോക്ക് നോക്ക് നോക്ക്. സൂപ്പർ പറഞ്ഞ സൂപ്പർ സ്ഥലം. അത് ആരും ഇല്ലിപ്പോ വെള്ളം വന്ന് ക്യാമറയിലേക്ക് അടിച്ചിട്ടേ ബ്ലറായി പോകണം. ഫാമിലി ആയിട്ട് നോക്കി വരേണ്ടി. കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങോട്ട് നടക്കാനുള്ളത്. കുറച്ച് 1.5 കിലോമീറ്റർ ദൂരം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങുകയാണ്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണിത്. എനിക്കൊന്നും അധികം ആരും അറിയപ്പെടാത്തൊരു വെള്ളച്ചാട്ടം. ഇതുപോലെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ടൂറിസം മേഖല വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെള്ളച്ചാട്ടമാണ്. കാരണം നല്ല ബ്യൂട്ടിഫുൾ വാട്ടർഫോൾ തന്നെയാണ്. വഴി കുറച്ച് മോശമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഫാമിലിയൊക്കെ ആണെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വന്നാൽ അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോകാം. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച നല്ലൊരു വ്യത്യസ്തമായ സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.